ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ഒരു ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് ഗൗരിയും ശങ്കറും ചാറങ്ങാട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. ചാറങ്ങാട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഗൗരിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഗൗരി ഇനിയാണ് ചാറങ്ങാട് വീട് ആകെ ഒന്ന് മാറി മറിയാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ ശേഖർ നമ്മുടെ കമലയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കല്യാണ മണ്ഡപത്തിൽ ആ ഒരു വലം വെക്കുന്നതിന് അന്ന് നീ കൈ പിടിച്ച് നടക്കുന്നത് കണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് നീ ഇവളുടെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. എന്താ നിന്റെ അനിയനെ കണ്ടിട്ട് നിനക്കും നിന്റെ ഭാര്യയെ സ്നേഹിക്കണമെന്ന് തോന്നിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്ക് വയ്യ, പനിയാണെന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കരുതിയിട്ടാണ്, ഇവളെ വിളിച്ചാൽ ഹോസ്പിറ്റലിൽ വരത്തില്ല, അതുകൊണ്ടാണ് പിടിച്ചു വലിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ അമ്മയ്ക്കല്ലേ ബുദ്ധിമുട്ട്, ഇവളെ ഇവിടുത്തെ പണിയൊക്കെ എടുക്കേണ്ടതല്ലേ എന്നുള്ളത്. ഭാര്യ എന്ന് പറയുന്നതേ പണിയെടുക്കാനുള്ള ഒരു മിഷനായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് പറഞ്ഞപ്പോൾ, അതായത് ഒരു കോടതി വിധി തന്നെ ഉണ്ടായിരുന്നു, അതായത് വീട്ടുജോലികൾ ഭാര്യ എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു ചെല്ലുമ്പോൾ കോടതി തന്നെ പറയുന്നുണ്ട്, വീട്ടുജോലി എന്ന് പറയുന്നത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അതിൽ ഭർത്താവിനും പങ്കുണ്ട്, അത് പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ ഒരു കേസ് കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അടുക്കളപ്പണി അല്ലെങ്കിൽ വീടിൻ്റെ എല്ലാ ജോലികളും കാര്യങ്ങളും ഒക്കെ ഭാര്യമാർ തന്നെ ചെയ്യണം, അത് ഭാര്യയുടെ ജോലിയാണ് എന്നുള്ള ഒരു തൻ്റെടത്തോടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇത് കാണിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. അത് ഭയങ്കര ഒരു വലിയൊരു കേമത്തരമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇന്നും ഉണ്ടാവാം, പക്ഷേ അതൊരു വലിയൊരു ഇതാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇത്ര വളരെ കൂളായിട്ടാണ് പറയുന്നത്, ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അവളെ ഈ വീട്ടിലെ ഒരു ജോലിക്കാരിയായിട്ടാണ് അല്ലെങ്കിൽ അവൾ വീട്ടിലെ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത്. അതിനാണെങ്കിൽ നിങ്ങൾക്ക് മാസം നല്ലൊരു തുക ശമ്പളം കൊടുക്കാനുണ്ടെങ്കിൽ നല്ലൊരു ജോലിക്കാരിയെ കിട്ടും, വീട്ടിൽ അടിച്ചു നനയ്ക്കാനും അല്ലെങ്കിൽ തൂത്തു വരാനും പാചകം ചെയ്തു തരാനും ഒക്കെ ആയിട്ട്. അതിനായിട്ടാണെങ്കിൽ ആരും വിവാഹം കഴിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഇവിടെ ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്. ആ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രഗ്നൻസി മുമ്പോട്ട് കൊണ്ടുപോകണം, അവൾക്ക് ആ കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനും ഇയാൾ ഇവിടെ സമ്മതിക്കുന്നില്ല. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ നടക്കാവൂ. ഇവിടെ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമാണ് ജീവിതത്തിലുള്ളത് അല്ലേ. അവരുടെ ആ ഒരു ഇഷ്ടവും ഇഷ്ടക്കേടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം. ഇവിടെ ശങ്കർ ഭയങ്കര ഡോമിനേറ്റിംഗ് ആണ്, അയാൾക്ക് അയാളുടെ ഇഷ്ടത്തിനെക്കുറിച്ച് മാത്രമേ, അല്ലെങ്കിൽ ശേഖർ അയാളുടെ ഇഷ്ടത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇവിടെ ഇന്ന് വേണിയാണെങ്കിലും പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ശങ്കർ വീട്ടിൽ വരുന്നു, ശങ്കറിനെയൊക്കെ ഒഴിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പേരക്കുട്ടികൾ ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നിനി അധികം വൈകാതെ പേരക്കുട്ടികളൊക്കെ ചാറങ്ങാട്ട് വീട്ടിൽ ഓടിക്കളിക്കുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് മഹാദേവൻ നിൽക്കുന്നത്. അവരെ നന്നായിട്ട് അവർ അഭിനയിക്കുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ. അതേസമയം ആദർശ് ദീപയുടെ അടുത്ത് ശങ്കർ അങ്ങനെയാണ്, ശങ്കറിൻ്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശങ്കർ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ആ ഒരു ഫോറിനറുമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇത് കേട്ടുകൊണ്ട് വരുന്ന വേണിക്ക് ദേഷ്യം വരികയാണ്. വേണി നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഏട്ടനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങളൊരു വാശിതീർക്കം കൊണ്ടുവന്നാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും എന്നോട് മര്യാദയ്ക്ക് പെരുമാറിയിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ട്, ഇതൊന്നും ഇല്ലാത്ത നിങ്ങൾ എന്ത് ഇതിനാണ് എൻ്റെ ഏട്ടനെ കുറ്റം പറയുന്നത്? അത് മറ്റൊരാളുടെ മുൻപ് വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ അച്ഛനും അമ്മയും കൂടി ആദർശിനെ ഉപദേശിക്കുന്നുണ്ട്, നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇങ്ങനെയൊക്കെ നിന്റെ ഭാര്യയോട് ചെയ്തിട്ട് അതായത് അവളുടെ ആ സഹോദരനെ കുറ്റം പറയാൻ നിനക്ക് എന്താ അവകാശമുള്ളത്? നീ അവളോട് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശ് മാപ്പ് പറയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്നറിയാം. ഇവിടെ ആർക്കായാലും സ്വന്തം വീട്ടുകാരെ കുറ്റം പറയുന്നത് അത്ര പിടിക്കാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്നതുപോലെ കുറ്റം പറയാൻ ആദർശിനും അവകാശമില്ല. കാരണം ആദർശ് ഈ പറയുന്നതുപോലെ വേണിയോട് സ്നേഹത്തോടെ ഇടപെടുകയോ അല്ലെങ്കിൽ സ്നേഹത്തോടെ ഇത് ചെയ്യുന്നില്ല. അവിടെ ആദർശിനെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളത് വേണിയുടെ സ്നേഹപ്രകടനങ്ങളും അല്ലെങ്കിൽ വേണി വിചാരിക്കുന്ന സ്നേഹമൊക്കെ ഈ പറയുന്നതുപോലെ അവർ ഡിഫൈൻ ചെയ്യുന്ന സ്നേഹം എന്ന് പറയുന്നത് ഒരു ട്രോമ ബോണ്ടിങ് ആണെന്ന് നമുക്കതിനെ കണ്ടു കഴിഞ്ഞാൽ തോന്നുള്ളൂ. കാരണം ഈ ശങ്കറായാലും വഴക്കു പറഞ്ഞാലും ഉപദ്രവിച്ചാലും ഇത് ഇപ്പോൾ മഹാദേവനായാലും എല്ലാം എനിക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് അവർ. ഈ പറയുന്നതെല്ലാം ഇത് ആദർശ് ഇന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല, അവരെല്ലാം അത് ശരിയാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വല്ല ബോധമുള്ള ആൾക്കാരുടെ അടുത്തല്ലേ നമ്മളത് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ചിന്തിക്കാനുള്ള ശേഷി പോലും അവർക്കില്ല എന്നുള്ളതും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇവരുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എങ്ങനെ തീരും എന്നൊക്കെ ഉള്ളത് കാത്തിരുന്നറിയണം. എന്തായാലും ഇവിടെ നമ്മുടെ കമലയ്ക്ക് തുണയായിട്ടിനി ഗൗരിയാണ്. അപ്പോൾ ഗൗരി കമലയുടെ ഈ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും കമലയ്ക്കൊപ്പം നിൽക്കുകയും കമലയുടെ ഈ ഒരു ആഗ്രഹത്തിനൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യും. എന്തായാലും ചാറങ്ങാട്ട് വീട്ടിൽ ഒരു പേരക്കുട്ടി വരും, അത് കമല പ്രസവിക്കുന്ന കുട്ടിയാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. അതിന് കമലയ്ക്ക് അവസരം കിട്ടുമോ, അതിന് ഗൗരി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. നാളെ കാണാം, അതുവരെ ബൈ.